20-25 വർഷമായിട്ട് മെഡിസിന് വേണ്ടി പഠിച്ചിട്ട് ഡോക്ടറായിട്ട് ജോലി ചെയ്തിട്ട് പിന്നെ എന്തിനാ നമുക്കൊക്കെ ഈ ഡിജിറ്റൽ ബിസിനസ്സൊക്കെ ചെയ്യേണ്ടത്? ഇതായിരുന്നു എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചത്. ഹായ്, എൻ്റെ പേര് ഡോക്ടർ സൂസി ജേക്കബ്. ഞാൻ ഒരു ഡോക്ടർ ബൈ ബാക്ക്ഗ്രൗണ്ട് ആൻഡ് ഇപ്പോൾ ഒരു ബിസിനസ് കോച്ചും കൂടെയാണ്. ഒരു 2 വർഷം മുമ്പ് ഞാൻ ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങി. എന്നോട് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു ഡോക്ടറായിട്ട് എന്തിനാ ഈ ബിസിനസ്സൊക്കെ തുടങ്ങേണ്ടത്? അതെ, ഒരു ഡോക്ടറായിട്ട് എനിക്ക് നല്ല ശമ്പളമൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് തിങ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ചും എൻ്റെ ഹസ്ബൻഡായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് സമയമില്ലായിരുന്നു. എപ്പോഴും ലോങ് അവേഴ്സും 5 to 6 days a week ഒക്കെ ആയിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. വീട്ടിലെത്തുമ്പോഴത്തേന് പിന്നെ എല്ലാവരുമായിട്ട് ഇറിറ്റബിളും ദേഷ്യമായിരുന്നു എനിക്ക്. അപ്പം എനിക്കൊരു ദിവസം എനിക്ക് വിചാരിച്ചു, ഇനഫ് ഇസ് ഇനഫ്. എനിക്ക് ഇനി ഒരു 25 വർഷം ഇത് സെയിം റൂട്ടീൻ ഫോളോ ചെയ്യാൻ ആഗ്രഹമില്ലായിരുന്നു. ഐ വാണ്ടഡ് ടു എൻജോയ് മൈ ലൈഫ്. അതിനു വേണ്ടി ഞാൻ പിന്നെ സെർച്ച് ചെയ്യാൻ തുടങ്ങി, എന്താ ഞാൻ ചെയ്യേണ്ടത് ടു ചേഞ്ച് മൈ ലൈഫ്. അപ്പോഴാണ് ഐ സ്റ്റംബിൾഡ് അപ്പോൺ ദിസ് ഡിജിറ്റൽ ബിസിനസ് ആൻഡ് ഇറ്റ്സ് ബിൻ എ ഗെയിം ചേഞ്ചർ. ഈ ബിസിനസ് കാരണം എൻ്റെ ഹസ്ബൻഡ് വാസ് ഏബിൾ ടു ക്വിറ്റ് ഹിസ് ജോബ്. ഞാൻ ഫുൾ ടൈം GPന്ന് ഇപ്പോൾ പാർട്ട് ടൈമാണ് ജോലി ചെയ്യുന്നത്. നമ്മളിപ്പം സെവറൽ ടൈംസ് എ ഇയർ ഹോളിഡേക്കൊക്കെ പോകാൻ സാധ്യതയാണ്. ആൻഡ് ഓൾ ബിക്കോസ് ഓഫ് ദി ഓൺലൈൻ ബിസിനസ്. അപ്പം നിങ്ങൾ ആലോചിക്കും, പക്ഷേ എനിക്കൊക്കെ ഈ ഓൺലൈൻ ബിസിനസ് ചെയ്യാനൊക്കും. വലിയതായിട്ട് ബിസിനസ് നോളജ് ഒന്നും വേണ്ട ഈ ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ. ഓൾ യു നീഡ് ടു ഡു ഈസ് ഹാവ് ദ വില്ലിങ്നെസ് ടു ലേൺ. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ 1-on-1 മെൻറ്റർഷിപ്പ്, കോച്ചിങ്, അത് മാത്രമല്ല വീഡിയോ ബേസ്ഡ് ട്രെയിനിങ്ങും ഉണ്ട്. അപ്പം പോക്കറ്റ്സ് ഓഫ് ടൈം ഡ്യൂറിങ് ദ ഡേ സമയമുള്ളപ്പം ഈ ട്രെയിനിങ്ങിലൊക്കെ ചെയ്യാം. സോ ഇഫ് യുഡ് ലൈക്ക് ടു നോ മോർ, ഈ മേളിലുള്ള വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക, അല്ലെ താഴെയുള്ള ലേൺ മോർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, and you will be able to get registered for complimentary webinar. Hope to see you on the other side.